ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി ഒരു ചക്കവരട്ടി ഉണ്ടാക്കിയാലോ. ഇത് എളുപ്പമൊന്നും ഉണ്ടാക്കാവുന്നതാണ്. അപ്പം എനിക്ക് കുറച്ച് ചക്കയെ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ അടിപൊളിയായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. मैं जानू ना जानू ना जानू ना जानू ना क्यों फुदक फुदक की धड़कनों की चल रही ये लहरियां। मैं जानू ना क्यों जरा सा मौसम सरफिरा है या मेरा मूड मस्खरा है जो जायका मनमानियों का है वो कैसा रस भरा है। मैं जानू ना क्यों हजार गुलमोहर से भर गई है ख्वाहिशों की टहनियां। मैं जानू ना क्यों फुदक फुदक के धड़कनों की चल रही गिलहरियां। मैं जानू ना ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് എൻ്റെ ചക്ക വെട്ടിയത്? അടിപൊളിയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.